നമസ്കാരം, എല്ലാവർക്കും ദിയാസ് കിച്ചൻ റൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ സൂപ്പാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. സൂപ്പിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ക്യാരറ്റ്, കുറച്ച് ഫ്രഞ്ച് ബീൻസ്, ചെറിയ പീസ് ക്യാബേജ്, ഒരു സവാള, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. യെല്ലോ ക്യാപ്സിക്കമും റെഡും എടുത്തിട്ടുണ്ട്. ഗ്രീൻ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. കുറച്ച് മഷ്റൂമും കൂടെ എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ബട്ടർ ആവശ്യമായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയാണ് ഞാൻ എടുക്കുന്നത്. സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഏതാണുള്ളത് അതെടുക്കാം. ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും കരിവേപ്പില എടുത്താലും കുഴപ്പമില്ല. ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ചേർത്ത് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് കഴുകി ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ്, ക്യാബേജ്, ഇഞ്ചി, ക്യാപ്സിക്കം, മഷ്റൂം, ഫ്രഞ്ച് ബീൻസ്, വെളുത്തുള്ളി, മല്ലിയില, സവാള, ഇത്രയും നല്ല ഫൈനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു കളർഫുള്ളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ചൂട് കട്ടിയുള്ളൊരു കടായി എടുക്കുക. കടായി ചെറുതായിട്ട് ചൂടായതിനു ശേഷം നമുക്കിതിൽ ബട്ടർ ചേർത്തെടുക്കാം. ഒരു ചെറിയ പീസാട്ടോ ബട്ടർ ചേർക്കുന്നത്. ബട്ടറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം. അപ്പോൾ ഇതിൽ ചേർക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചേർക്കാം. 2 വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന ചേർക്കുന്നുണ്ട്. ചെറിയ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ ഒരു 3 മുതൽ 4 വെളുത്തുള്ളി ചേർക്കാം. 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് വെളുത്തുള്ളിയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം. വെളുത്തുള്ളിയും ബട്ടറും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തപ്പോൾ നല്ലൊരു മണമാണ്. ഇപ്പോൾ നോക്കൂ, വെളുത്തുള്ളിയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ സൂപ്പിൽ വെളുത്തുള്ളിയുടെ പച്ച ചുവ ഉണ്ടാവും. ഒരു ചെറിയ സവാള കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 മുതൽ 6 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഇഞ്ചിയും കൂടെ ചേർത്തതിന് ശേഷം രണ്ടും കൂടി 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും സവാളയും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് പീസ്, ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ക്യാപ്സിക്കം ഞാനിപ്പോൾ ഇതിൽ യെല്ലോ കളറും റെഡും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ ഗ്രീൻ ക്യാപ്സിക്കം മാത്രമാണെങ്കിലും ചേർക്കാം കേട്ടോ. അതിപ്പോൾ ഞാൻ എൻ്റെ 2 ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ 2 മാത്രമേ ചേർക്കുന്നുള്ളൂ. വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ 3 മുതൽ 4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസ് ഇത് മാത്രമല്ല കേട്ടോ ചേർക്കാൻ പറ്റുന്നത്. ഇത് കൂടാതെ തന്നെ സ്വീറ്റ് കോൺ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് പീസ് ചേർക്കാം. പിന്നെ എന്താ പറയുക, ബേബി കോൺ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ചേർക്കാം. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അപ്പോൾ വെജിറ്റബിൾസ് എത്രത്തോളം ചേർക്കുന്നുണ്ടോ അത്രത്തോളം ഹെൽത്തി സൂപ്പാണ്. അപ്പോൾ ഈ ഒരു സൂപ്പ് മാത്രം മതി കേട്ടോ ഡിന്നറിനായിട്ട് നമുക്ക് സെർവ് ചെയ്യാനായിട്ട്. നല്ലൊരു ഫില്ലിംഗ് തന്നെയാണ് ഈ ഒരു സൂപ്പ്. വെജിറ്റബിൾസ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ചേർക്കാം. ഞാനിവിടെ ഒരു 4 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മുടെ സൂപ്പിന് എത്രത്തോളം കൺസിസ്റ്റൻസി വേണോ അതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് ചേർക്കാം. കുറഞ്ഞതൊരു 3 മുതൽ 4 കപ്പ് വെള്ളം ചേർക്കാം. ഇപ്പോൾ 250 ml കപ്പിൽ 4 കപ്പ് വെള്ളമാണ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഒരു ലിഡ് വെച്ച് അടച്ചതിന് ശേഷം 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. വെജിറ്റബിൾസ് വേകുന്ന സമയം കൊണ്ട് ഒരു കാര്യം റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. അതായത് നമ്മുടെ സൂപ്പിന് കുറച്ചൊരു തിക്നെസ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ കോൺഫ്ലവർ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് മാവ് വേണമെങ്കിൽ ചേർക്കാം. ഗോതമ്പ് മാവ് ചേർക്കുന്നതിന് മുന്നേ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് ഒരു പാനിലിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവിൻ്റെ ഒരു പച്ച ചുവ ഉണ്ടാവും. ഇനി ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്താക്കി എടുക്കുക. ഗോതമ്പ് മാവിന് പകരം മൈദമാവ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. മൈദമാവ് ചേർക്കുകയാണെങ്കിൽ ഇതുപോലെ ചേർത്താൽ മതി. പക്ഷേ ഗോതമ്പ് മാവ് ചേർക്കുകയാണെങ്കിൽ മാത്രമേ ഒന്ന് റോസ്റ്റ് ചെയ്ത് ചേർക്കാവൂ. അങ്ങനെ നമ്മുടെ കോൺഫ്ലവർ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾസ് വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. മാക്സിമം ഒരു 4 മുതൽ 5 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സൂപ്പ് കുടിക്കുമ്പോൾ ഇടയ്ക്കിങ്ങനെ വെജിറ്റബിൾസൊക്കെ ഒന്ന് കഴിക്കാൻ കിട്ടണം, അതാണ് പാകം എന്നുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് ലോയിൽ വയ്ക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ മിക്സ്ഡ് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
കോൺഫ്ലവർ മിക്സ്ഡും കൂടെ ചേർത്തതിന് ശേഷം 2-3 മിനിറ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം ഉപ്പ് എന്തായാലും നമുക്ക് കുറച്ചും കൂടി ചേർക്കേണ്ടി വരും. നേരത്തെ കുറച്ച് ഉപ്പല്ലായിരുന്നു നമ്മൾ ചേർത്തത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ ഇതിൽ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് സ്കിപ്പ് ചെയ്യലേ. പിന്നെ കുറച്ച് മല്ലിയില. മല്ലിയിലയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇവ രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില മുറിച്ചിടുകയും ചെയ്യാം. ഇത് കൂടാതെ തന്നെ ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീര് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ. ഇനി ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ സൂപ്പാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. സമയം എടുക്കുന്നതെന്ന് വെച്ചാൽ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ എടുക്കുന്ന സമയം കേട്ടോ. ബാക്കി വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് ഒരു 10 മിനിറ്റുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റിച്ച് ഫില്ലിംഗ് ആയിട്ടുള്ളൊരു സൂപ്പാണ്. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇത് ചൂടോടെ കുടിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഇതിൽ ഇത്രയും വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നുണ്ട് തന്നെ നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ്. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ റിച്ച് ആയിട്ടുള്ള സൂപ്പാണ്. ഇത് വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഒരു ക്ലൈമറ്റ് മാറുന്നൊരു സമയമല്ലേ. ഇപ്പോൾ ആ ഒരു സമയത്ത് മിക്ക പേർക്കും ചുമയും ജലദോഷമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ആ സമയത്ത് ഈ ഒരു സൂപ്പ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. താങ്ക് യു.